ഇതാണ് സെവൻ സിസ്റ്റേഴ്സ്. അതായത് ബ്രൈറ്റണിൽ നിന്ന് ഏകദേശം 1 അവർ ട്രെയിനിന് അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ ബസ്സിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന സ്ഥലമാണ് സെവൻ സിസ്റ്റേഴ്സ്. അത് ഏകദേശം 7 ക്ലിഫ്സ് ആണുള്ളത്. ഭയങ്കര അടിപൊളി വ്യൂ ആണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്. സൺസെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇതുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഷിങ് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ വേറെയുണ്ട്. പിന്നെ വലിയ ഇതേപോലെയുള്ള ക്ലിഫ്സാണ്. ഹാഫ് ക്ലിഫ്, അതായത് ക്ലിഫിൻ്റെ ഒരു സൈഡ് ചോക്കാണ്, ചോക്ക് വൈറ്റ് കളർ. പിന്നെ സ്കൈ നല്ല ബ്ലൂ ആയിരിക്കും. അപ്പുറത്തെ സൈഡിൽ സീ ആണ്. ഒരു സൈഡിൽ ക്ലിഫ്, ഒരു സൈഡിൽ സീയും. അപ്പോൾ ഈ സീയിൽ നിന്ന് പല കളറിൽ നമുക്ക് സൺലൈറ്റ് അടിക്കുമ്പം ഗ്രീനിലും ബ്ലൂവിലും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. ഭയങ്കര അടിപൊളി സ്ഥലമാണ്. 1 ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലം. ഓക്കെ, താങ്ക്സ് ഗൈസ്.